എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ 21ാമത്തെ ദിവസത്തേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ നമ്മുടെ ഡ്രിങ്കർ ക്ലീൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം പൊടി ഇളക്കി കൊടുത്തു. ഇന്ന് വൈകുന്നേരം നമുക്ക് 3ാമത്തെ വാക്സിൻ കൊടുക്കാനുണ്ട്. കോഴി വസന്തയുടെ വാക്സിനാണ് ഇന്ന് കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അധികം പണിയൊന്നും ഇല്ലാഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ ഇടാഞ്ഞത്. രാവിലെ ഡ്രിങ്കർ ക്ലീൻ ചെയ്യും, പൊടി ഇളക്കി കൊടുക്കും, വൈകുന്നേരം നമ്മൾ തീറ്റ ഫില്ല് ചെയ്ത് കൊടുക്കും. ഇത്ര മാത്രമേ ഉള്ളായിരുന്നു കഴിഞ്ഞ 2 ദിവസത്തെയും പണി. ഇന്ന് വാക്സിൻ ഉള്ളത് കൊണ്ടും അടുത്ത ദിവസം മുതൽ നമ്മുടെ പണിയിൽ ഒരു ദിവസത്തെ ജോലിയിൽ മാറ്റം വരുന്നത് കൊണ്ടുമാണ് ഇന്ന് നമ്മളൊരു വീഡിയോ ഇടുന്നത്. വാക്സിൻ നമ്മൾ ഇന്ന് 30 ലിറ്റർ വെള്ളത്തിലാണ് നമ്മളിന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഏകദേശം 2 ഡ്രിങ്കർ ഒഴിച്ച് ബാക്കി എല്ലാ ഡ്രിങ്കറും ഓട്ടോമാറ്റിക് ഡ്രിങ്കറും നമ്മൾ താത്തി കൊടുത്തിട്ടുണ്ട്. പുതിയ ഏരിയയും വലുതാക്കിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കോഴിക്കൂടിൻ്റെ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ ഇപ്പോൾ പൊടിയിട്ട് കോഴി കിടക്കുന്ന രീതിയിലാക്കിയിട്ടുണ്ട്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈകുന്നേരം നമുക്ക് വാക്സിൻ കൊടുക്കാനുള്ളത് കൊണ്ട് നമ്മൾ ഡ്രിങ്കർ എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് പൊക്കി നിർത്താൻ പോവുകയാണ്. പകുതിയോളം ഡ്രിങ്കർ ഇപ്പം ക്ലീൻ ചെയ്ത് പൊക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടി മാത്രമേ ഉള്ളൂ ഡ്രിങ്കർ ക്ലീൻ ചെയ്യാൻ. അത് ക്ലീൻ ചെയ്ത് നമ്മൾ വെള്ളം വരാത്ത രീതിയിൽ മുകളിലത്തെ ക്യാപ്പ് പൊക്കിയിട്ടിരിക്കുകയാണ്. ഇനി വാക്സിൻ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മുകളിലത്തെ ക്യാപ്പ് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ പാത്രവും ആ രീതിയിലാക്കിയതിന് ശേഷം നമ്മുടെ വാൽവ്, വെള്ളം വരുന്ന വാൽവ് നമ്മൾ ക്ലോസ് ചെയ്യും. പിന്നെ ഈ ഡ്രിങ്കറിൽ ഒഴിച്ചിരിക്കുന്ന വാക്സിൻ്റെ വെള്ളം മുഴുവനും കുടിച്ച് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ടാങ്കിൽ നിന്നുള്ള വെള്ളം നമ്മൾ തുറന്നു കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ ജോലിയിൽ ചെറിയൊരു മാറ്റം വരാൻ പോവുകയാണ്. കാരണം നാളെ മുതൽ നമ്മൾ രാവിലെ യാതൊരു പണിയും ചെയ്യുന്നില്ല. കൂട്ടിൽ നോക്കി എന്തെങ്കിലും കോഴി ചത്തിട്ടുണ്ടെങ്കിൽ അതിനെടുത്ത് മാറ്റുക മാത്രമായിരിക്കും. വൈകുന്നേരമാണ് ഇനി ഡ്രിങ്കർ ക്ലീൻ ചെയ്യുകയും പൊടി ഇളക്കി കൊടുക്കുകയും തീറ്റ ഇട്ട് കൊടുക്കുകയും ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മളിപ്പോൾ നിലവിൽ രാവിലെ ഡ്രിങ്കർ ക്ലീൻ ചെയ്യുന്നു, പൊടി ഇളക്കി കൊടുക്കുന്നു, വൈകുന്നേരം തീറ്റ ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ വൈകുന്നേരം നമ്മൾ തീറ്റ ഇടാനായിട്ട് ഈ കോഴിക്കുട്ടിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ ആ വെയിറ്റ് എടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ പുറത്തുകൂടി നടക്കുന്നത്. ആ സമയത്ത് നമ്മൾ രാവിലെ ഇളക്കിയ പൊടി നല്ല രീതിയിൽ ചവിട്ടി ഉറയ്ക്കുകയും രാവിലെ നമ്മൾ വീണ്ടും ഇളക്കുമ്പോൾ അത് നല്ലൊരു ടൈറ്റായിട്ട് തോന്നുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പൊടി ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരം വരെ നമ്മൾ ചവിട്ടാതെ കിടക്കുകയാണ്. അപ്പോൾ പൊടി വലുതായിട്ട് ഉറയ്ക്കുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. ഒരു സമയത്ത് തന്നെ പണി ചെയ്ത് തീർക്കുകയാണെങ്കിൽ അത്രയും സമയം നമുക്ക് ലാഭിക്കാം, നമ്മുടെ അധ്വാനവും കുറയ്ക്കാം. പൊടി ടൈറ്റാകുന്നതനുസരിച്ച് നമുക്ക് ഇളക്കാനും ബുദ്ധിമുട്ട് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുകയും ഡ്രിങ്കർ ക്ലീൻ ചെയ്യുകയും ഇളക്കി കൊടുക്കുന്നതും ഒരു നേരം തന്നെ ആക്കിയത്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോകുന്നത് ബാക്കി ഡ്രിങ്കർ കൂടി ക്ലീൻ ചെയ്ത് അതിൽ നമുക്ക് വാക്സിൻ്റെ വെള്ളം നിറച്ച് നിർത്തണം. അതിനുശേഷം നമുക്ക് എല്ലാ പാത്രത്തിലും ഇപ്പോൾ തീറ്റ ഫീഡ് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ നിന്ന് പൊടി ഇളക്കി കൊടുത്ത് ഡ്രിങ്കർ താത്ത് കൊടുത്ത് തീറ്റപാത്രം മാറ്റി വെച്ച് അങ്ങനെ ഇളക്കി ഫുള്ളായിട്ട് നമുക്ക് ഇളക്കി തീർക്കാവുന്നതാണ്.
അപ്പോൾ ഇപ്പം നമ്മുടെ മൂന്നാമത്തെ ആഴ്ചയാണ്. തരക്കേടില്ലാത്ത ഗ്രോത്താണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. പുതിയ ഫീഡാണ്. ഇതിൻ്റെ ഫീഡ്ബാക്ക് നമുക്ക് അവസാനമേ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യമായിട്ടാണ് ഈ ഫീഡ് വരുന്നത്. നമുക്കിതിനു മുമ്പ് കൃഷിയായിരുന്നു, അതും വളരെ നല്ല ഫീഡാണ്. നമ്മുടെ അനുഭവം വെച്ച് നല്ല ഗ്രോത്ത് ഉള്ളതാണ്. അപ്പോൾ ബാക്കി പണിയിലേക്ക് കടക്കുകയാണ്. അതിനുശേഷം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ ഡ്രിങ്കറും ക്ലീൻ ചെയ്ത് പൊക്കി നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, എല്ലാത്തിൻ്റെയും ക്യാപ്പും പൊക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാ പാത്രത്തിലും ഫീഡ് ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ പാത്രത്തിലും ഫീഡ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഫീഡ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാത്രത്തിൻ്റെ സൈഡിൽ ഇതുപോലെ നമ്മുടെ ഫീഡ് ഇട്ടതിന് ശേഷം പൊടി കാണും. അത് നമ്മൾ എല്ലാ ദിവസവും ഒന്ന് തൂത്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ആ ഓരോ ദിവസം പൊടി ഇരിക്കും തോറും അവിടെ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നീട് ഓരോ പ്രാവശ്യം തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴും നമ്മുടെ ഫീഡിൻ്റെ കൂടെ ചെന്ന് കോഴിക്ക് വയറ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഈ തീറ്റ തീർന്നു കഴിയുമ്പോൾ, അതായത് നാളെ തീറ്റ ഇടുന്നതിന് മുമ്പ് ആ ഇരിക്കുന്ന പൊടി നമ്മൾ തൂത്ത് കളയേണ്ടതാണ്. കളയേണ്ട, അത് പാത്രത്തിലോട്ട് തന്നെ വീണാൽ മതി. അതിനുശേഷം പുതിയ തീറ്റ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ ഡ്രിങ്കറിലും നമ്മുടെ വാക്സിൻ മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ച് നമ്മുടെ ക്യാപ്പിട്ട് മുറുക്കി നിർത്താൻ പോവുകയാണ്. അതിനുശേഷം നമുക്ക് കാണാം, നമ്മളെല്ലാ ഡ്രിങ്കറിലും വാക്സിൻ നിറച്ച വെള്ളം, വാക്സിൻ കലക്കിയ വെള്ളം നമ്മൾ മിക്സ് ചെയ്ത് ഇതിലൊഴിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓരോ ഭാഗത്തായിട്ട് ഇനി പൊടി ഇളക്കി കൊടുക്കുകയാണ്. ഈ സൈഡിൽ നിന്ന് പൊടി ഇളക്കി വരുന്നതനുസരിച്ച് നമ്മൾ ഓരോ ലൈനിലെയും ഡ്രിങ്കർ താത്ത് കൊടുത്ത് പോരാൻ പോവുകയാണ്. അതോടെ ഇന്നത്തെ പണി കഴിയുന്നതാണ്. നമ്മൾ ഡ്രിങ്കർ താക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ മുകളിലത്തെ ക്യാപ്പ് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞ് നമ്മൾ പണി തീർത്ത് ഇറങ്ങിയ ശേഷം നമ്മുടെ ടാപ്പ് പൂട്ടുന്നതാണ്. ടാങ്കിൽ നിന്ന് വരുന്ന വാൽവ് പൂട്ടും. പിന്നീട് രാത്രിയിൽ നമ്മൾ ഈ വെള്ളം തീരുന്ന അനുസരിച്ച് മാത്രമേ വെള്ളം തുറന്നു കൊടുക്കത്തുള്ളൂ. നമ്മുടെ വാക്സിൻ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, തണുത്ത വെള്ളത്തിലായിരിക്കണം കൊടുക്കേണ്ടത്. അതും ചൂടില്ലാത്ത സമയത്ത്, വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷമായിരിക്കണം വാക്സിൻ കൊടുക്കേണ്ടത്. ചൂടുവെള്ളത്തിലൊരിക്കലും, അല്ലെങ്കിൽ തണുപ്പില്ലാത്ത വെള്ളത്തിലൊരിക്കലും മിക്സ് ചെയ്യല്. അതെല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ഇത്രയും ഭാഗം ഇളക്കിയിരിക്കുകയാണ്. തീറ്റപാത്രം അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഈ വരിയിലുള്ള ഡ്രിങ്കറെല്ലാം നമ്മൾ താത്തു കൊടുക്കുകയാണ്. ഈ ഡ്രിങ്കർ നമ്മൾ താത്തു കൊടുക്കുകയാണ്. കോഴിയുടെ വളർച്ച അനുസരിച്ച്
നമ്മൾ ഡ്രിങ്കറിൻ്റെ പൊക്കം കൂട്ടി കൊടുക്കണം. അതല്ല എങ്കിൽ അവർ കാല് ചവിട്ടി അല്ലെങ്കിൽ അവർ ചകഞ്ഞ് പൊടിയിട്ട് ഡ്രിങ്കറിൻ്റെ അകത്തെ വെള്ളം പെട്ടെന്ന് അഴുക്കാക്കുന്നതാണ്. അപ്പോൾ ആ ഡ്രിങ്കറിൻ്റെയൊക്കെ പൊക്കം കുഴപ്പമില്ല. ഇതിനൽപ്പം പൊക്കം കുറവാണ്, പൊടിയുടെ അടുത്താണ് നിൽക്കുന്നത്. അതായത് കോഴിയുടെ ചെസ്റ്റിൻ്റെ ഒപ്പം നിൽക്കണം, അതിൽ താഴെ പോകാൻ പാടില്ല. അപ്പോൾ ഈ ഡ്രിങ്കർ നമുക്ക് അല്പം കൂടി പൊക്കി കൊടുക്കണം. നമ്മൾ പൊക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ഏരിയ ആയിട്ട് നമ്മൾ ഇനി ഇളകിയതിന് ശേഷം ഡ്രിങ്കർ താത്തു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ ഡ്രിങ്കറും താത്തി കഴിഞ്ഞു. നമ്മൾ പുതിയ പൊടിയിട്ട ഒരു 1/4 ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ ഏരിയയും നമ്മൾ പൊടി ഇളക്കി കൊടുത്തു. ഡ്രിങ്കറിൻ്റെ ക്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ പണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി ടാങ്കിൽ നിന്ന് കൂട്ടിലേക്ക് വരുന്ന മെയിൻ വാൽവ് പൂട്ടാൻ പോവുകയാണ്. അതിനുശേഷം ഒരു 10 മണി 10:30 11 മണിയാകുമ്പോൾ നമ്മളൊന്ന് വന്ന് നോക്കും. ഡ്രിങ്കറിലെ വെള്ളം അതുവരെ പോകുമെന്ന് തോന്നുന്നില്ല. അതിന് മുമ്പ് തന്നെ എല്ലാവരും കുടിച്ച് തീർക്കും. അതിനുശേഷം നമ്മൾ ടാങ്കിൽ നിന്നുള്ള വെള്ളം തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.